ഇന്നത്തെ നമ്മുടെ വിഭവം കരിപ്പട്ടിയൊക്കെ ഇട്ടുണ്ടാക്കിയേക്കുന്ന ഹെർബൽ കോഫിയാണ്. ഈ കോഫി നിങ്ങൾ ഉണ്ടാക്കി നോക്കുമ്പോഴും കരിപ്പട്ടി കൊണ്ട് തന്നെ ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കണം. കാരണം എന്തുകൊണ്ടും ശർക്കരയേക്കാളും ഗുണം കരിപ്പട്ടിക്ക് തന്നെയാണ്. കോഫി ഉണ്ടാക്കാൻ തുടങ്ങുന്നതിന് മുമ്പേ നമുക്ക് കരിപ്പട്ടിയുടെ കുറച്ച് ഗുണങ്ങൾ നോക്കിയാലോ. ആയുർവേദത്തിൽ പണ്ട് തൊട്ടേ ഒരു പ്രധാന സ്ഥാനം വഹിക്കുന്ന ഒന്നാണ് ഈ കരിപ്പട്ടി. ഉയർന്ന പോഷകമൂല്യം ഉള്ള ഒരു സംഭവമാണ് ഈ കരിപ്പട്ടി. അയണും കാൽസ്യവും മഗ്നീഷ്യവും ഒക്കെ ധാരാളമായിട്ട് ഇതിലടങ്ങിയിട്ടുണ്ട്. ഇത് പതിവായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഹീമോഗ്ലോബിൻ വർദ്ധിക്കുകയും വിളർച്ചയൊക്കെ പരിഹരിക്കാനും സാധിക്കും. പിന്നെ ഈ കരിപ്പട്ടി അൾട്ടിമേറ്റ് ക്ലെൻസറും കൂടെയാണ് കേട്ടോ. ആമാശയം, ശ്വാസകോശം, കുടൽ, ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും വിഷവസ്തുക്കളെ നീക്കം ചെയ്ത് നമ്മളെ ആരോഗ്യവതികളും ആരോഗ്യവന്മാരും ഒക്കെ ആക്കി മാറ്റുന്നു. ഈ കരിപ്പട്ടിയിൽ ധാരാളം കാൽസ്യം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് അസ്ഥികളെ ശക്തിപ്പെടുത്താനും സന്ധിവേദന, സന്ധിവാതം എന്നിവയൊക്കെ കുറയ്ക്കാനായിട്ടും സാധിക്കുന്നു. എല്ലാവരും രാവിലെ തന്നെ ഈ കരിപ്പട്ടിയൊക്കെ ഇട്ട് ഒരു കാപ്പി കുടിച്ചു നോക്കിയേ. ദിവസം മുഴുവനും നല്ല ഊർജ്ജസ്വലരായിട്ട് ഇരിക്കാനായിട്ട് സഹായിക്കും. ദഹനത്തെ എളുപ്പമാക്കാനായിട്ടുള്ള ഒരു കഴിവും ഈ കരിപ്പട്ടിക്കുണ്ട്. പണ്ട് കാലത്തെ ആൾക്കാർ ഊണൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു വർഷം കരിപ്പട്ടി എടുത്ത് കഴിക്കാറുണ്ട്. ദഹനം എളുപ്പമാക്കുന്നതിന് വേണ്ടിയാണിത്. അപ്പോൾ നമുക്ക് തുടങ്ങാമല്ലേ കാപ്പി ഉണ്ടാക്കാനായിട്ട്. എന്തൊക്കെ സാധനങ്ങളാണ് കാപ്പി ഉണ്ടാക്കാൻ ആവശ്യമെന്ന് നോക്കാം. വെള്ളം വേണം, കരിപ്പട്ടി, ചുക്ക്, ഗ്രാമ്പു, ജീരകം, പട്ട, കുരുമുളക്, ഏലക്ക, മല്ലി, പിന്നെ കുറച്ച് തുളസിയിലയും കൂടെ വേണം. കാപ്പി ഉണ്ടാക്കാനായിട്ടുള്ള പാത്രം എടുത്തിട്ട് അതിലേക്ക് 3 ഗ്ലാസ് വെള്ളം ഒഴിക്കണം. വെള്ളം ഒന്ന് ചൂടായിട്ട് വരുമ്പം നമുക്ക് ഇതിലേക്ക് കരിപ്പോട്ടി ഇടാം. ഇത്രയും വലിപ്പമുള്ള ഒരു കരിപ്പോട്ടി മതി. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ ജീരകം ഇടണം. ഇനി ഇതിലേക്ക് 2 ചെറിയ കഷ്ണം ചുക്ക് ചേർക്കാം. ഇനി ഗ്രാമ്പു ചേർക്കാം. ഒരു 5 എണ്ണമാണ് വേണ്ടത്. ഇനിയൊരു 5 ഏലക്ക ഇടാം. ഏലക്കയും കുരുമുളകും മല്ലിയൊക്കെ ഇടുമ്പോൾ ഒന്ന് ചതച്ചിട്ട് വേണം ഇടാനായിട്ട്. ഇനി ഇതിലേക്ക് 1 കഷ്ണം പട്ട ഇടാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1 ടീസ്പൂൺ മല്ലിയാണ്. ഇനി ചേർക്കുന്നത് 1 ടീസ്പൂൺ ചതച്ച കുരുമുളകാണ്. ഇനി ഇതിലേക്ക് അവസാനമായിട്ട് ചേർക്കുന്നത് തുളസി ഇലയാണ്. ഒരു 5-6 എണ്ണം മതിയാവും. ഇനി ഇതൊരു 10-15 മിനിറ്റ് നേരെയെങ്കിലും നന്നായിട്ട് തിളപ്പിക്കണം. നമ്മൾ 3 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അത് വറ്റി 2 ഗ്ലാസ് വരെ ആവണം. അത്രയും നേരം നമ്മൾ നന്നായിട്ട് തിളപ്പിക്കണം. എല്ലാ ഗുണങ്ങളും ഇതിനകത്തോട്ട് ഇറങ്ങണം. അതുകൊണ്ട് ചെറു തീയിൽ അടച്ചു വെച്ച് നമുക്കൊരു 10-15 മിനിറ്റ് നേരെയെങ്കിലും തിളപ്പിച്ചെടുക്കാം. ഇനി ഇതൊരു അരിപ്പ വെച്ച് അരിച്ച് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അത്രയും ഗുണമുള്ള ഒരു കാപ്പിയാണിത്. നമ്മുടെ പല അസുഖങ്ങളും, തൊണ്ടവേദന, പനി, ജലദോഷം, മഴക്കാലത്ത് നമ്മളെ അലട്ടുന്ന പല പ്രശ്നങ്ങൾക്കും ഇത് കുടിക്കുന്നതിലൂടെ നല്ലൊരു പരിഹാരമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എല്ലാവരും കുടിക്കൂ. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കൂ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കൂടെ കാണാം. Thank you.